ഞാൻ ഡോക്ടർ കല. ഹെൽത്തി ബെഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ തിരക്കേറിയ ജീവിത സാഹചര്യത്തിൽ ടെൻഷനും പ്രഷറും ലൈഫ് സ്റ്റൈലും ഒക്കെ ഉള്ള മാറ്റങ്ങൾ കൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും ലൈഫ് സ്റ്റൈൽ ഡിസീസായ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഹൈ കൊളസ്ട്രോള്, ഡിപ്രഷനൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ഹെൽത്ത് ഇഷ്യൂസ് ഒരു മേജർ പ്രോബ്ലമായി നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പം നമുക്ക് ഇതിന് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിന് പൊതുവെ നമ്മുടെ ആഹാരമൊക്കെ ശ്രദ്ധിക്കുക, ലൈഫ് സ്റ്റൈല് ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ഈ ടെൻഷനും പ്രഷറും ഒക്കെ അകറ്റാൻ വേണ്ടി നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാം, മാനസിക ഉല്ലാസത്തിന് വേണ്ടി പെറ്റ്സിനെ വളർത്താം, ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം കുറേയൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങും. അപ്പം ഇതിനു വേണ്ടി നേരത്തെ ഞാൻ ഈ വീട്ടിൽ തന്നെ വളർത്തുന്ന ആടിനെയും പശുവിനെയും കോഴിയും താറാവിനെയൊക്കെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇവിടെ പുതുതായിട്ട് ജനിച്ച 3 പ്രത്യേക ഇനത്തിൽപ്പെട്ട ആട്ടിൻകുഞ്ഞുങ്ങൾ, അതായത് കനേഡിയൻ ഡാർഫ് ഇനത്തിൽപ്പെട്ട 3 ആട്ടിൻകുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അവരുടെ പ്രത്യേകതകൾ, അവരുടെ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ആട്ടിൻപാൽ ഒരു ദിവ്യ ഔഷധമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ആട്ടിൻപാലിലടങ്ങിയിട്ടുള്ള കൊഴുപ്പിൻ്റെ കണികൾ നമ്മുടെ പശുവിൻ പാലിനെ അപേക്ഷിച്ച് അതിൻ്റെ വലിപ്പം വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ കൊച്ചു കുട്ടികൾക്ക് പോലും ഇത് കുടിക്കാൻ കൊടുക്കുന്നത്. അപ്പം ഇത് പശുവിൻ പാൽ ദഹിക്കുന്നതിൻ്റെ 1/3 സമയം മതി നമുക്ക് ആട്ടിൻപാൽ ദഹിക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ആട്ടിൻപാലിലാണെങ്കിൽ എന്താ ഇഷ്ടം പോലെ വൈറ്റമിൻ എയും ഉണ്ട്, അതുപോലെ തന്നെ സി ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, അയൺ ഉണ്ട്, അതുപോലെ വൈറ്റമിൻ ബി കോംപ്ലക്സ് ഉണ്ട്. അപ്പം ആട്ടിൻപാൽ എന്തുകൊണ്ടും പോഷക സമ്പുഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കിട്ടുന്നവരൊക്കെ ആട്ടിൻപാൽ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഇപ്പം. അതായത് ആട് വളർത്തുന്ന ഏരിയകളൊക്കെ വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട് ഇപ്പം ആട്ടിൻപാലിന് പിന്നുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നല്ല ക്ഷാര ഗുണമാണ്. അതായത് ആൽക്കലൈനാണ്. അപ്പം തന്മൂലം നമ്മുടെ കുടലിലെ അൾസർ, അല്ലെങ്കിൽ വയറിലുണ്ടാകുന്ന അൾസറുകൾ, സ്റ്റൊമക്കിലുണ്ടാകുന്ന അൾസേഴ്സ്, അതുപോലെ എന്തെങ്കിലും കരൾ സംബന്ധമായ രോഗങ്ങളുള്ളവർ, അസിഡിറ്റി പ്രശ്നമുള്ളവർ, ഇവർക്കൊക്കെ ആട്ടിൻപാൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ സ്ഥിരമായി ഇങ്ങനെ ഈ അൾസേഴ്സ് മൂലം വയറ്റുവേദനയൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ മഹാത്മാഗാന്ധി പോലുള്ള മഹത് വ്യക്തികൾ സ്ഥിരമായിട്ട് ആട്ടിൻപാൽ ഉപയോഗിച്ചിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഒരു സമയത്ത് ഡെങ്കിപ്പനി പടർന്നു പിടിച്ചൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ആട്ടിൻപാൽ അത് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂട്ടാൻ നന്നായിരിക്കുമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഉപയോഗിച്ചിരുന്നു. അത് ഒരുപാട് പേർക്ക് ആശ്വാസം കിട്ടിയിട്ടുമുണ്ട്. അതുപോലെ ആട്ടിൻപാൽ നമ്മൾ തണുപ്പുള്ള സമയം, കർക്കിടക മാസത്തിലൊക്കെ വാദസംബന്ധമായ അസുഖങ്ങൾ കൂടുതലുള്ളപ്പോൾ ഉപയോഗിക്കാൻ നല്ലതാണ്. അതുപോലെ നമുക്ക് നാഡീ സംബന്ധമായ, അതായത് നെർവ് പ്രോബ്ലംസ് ഉള്ളവർക്ക് വളരെ നല്ലതാണ്. പശുവും പാൽ അതുപോലെ ചിലർക്ക് അലർജി ഉണ്ടായിരിക്കും. ആ അലർജി ഉള്ളവർക്ക് ആട്ടിൻപാൽ കഴിക്കുമ്പോഴത്തേക്കിന് ഈ അലർജി കുറവുള്ളതായിട്ടാണ് കാണപ്പെടുന്നത്. അതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടൻസൊക്കെ ഏകദേശം നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിനോട്, മുലപ്പാലിനോട് ഏകദേശം സമാനമാണ്. അപ്പം നമുക്ക് അതുകൊണ്ടാണ് കൊച്ചു കുട്ടികൾക്ക് സ്വല്പം നേർപ്പിച്ച് കൊടുക്കാൻ ആട്ടിൻപാൽ നല്ലതാണെന്ന് പറയുന്നത്. നമ്മളിപ്പോഴും 1 കപ്പ് ആട്ടിൻപാൽ എടുക്കുകയാണെങ്കിൽ, അതായത് 240 ഗ്രാം ആട്ടിൻപാൽ എടുക്കുകയാണെങ്കിൽ അതിൽ 140 കലോറി ഊർജ്ജം നമുക്ക് കിട്ടും.
അതിൽ ടോട്ടൽ ഫാറ്റ് 7 ഗ്രാം വരും. അതുപോലെ 4 ഗ്രാം സാച്ചുറേറ്റഡ് ഫാറ്റ് ആയിരിക്കും. അതിൽ 25 മില്ലിഗ്രാം കൊളസ്ട്രോൾ കണ്ടൻറ്റ് കാണും അതിൽ. അതുപോലെ സോഡിയം ആണെങ്കിൽ 115 മില്ലിഗ്രാം, കാർബാണെങ്കിൽ 11 ഗ്രാം, പിന്നെ അതുപോലെ പ്രോട്ടീൻ 8 ഗ്രാം ഉണ്ട്, ഷുഗർ കണ്ടൻറ്റ് 11 ഗ്രാം ഉണ്ട്. അപ്പം നേരത്തെ ഒരു മധുരം കാണും. അപ്പം നമുക്ക് ഇതിൽ ഷുഗറിന് മധുരത്തിന് വേണ്ടി മറ്റൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതില്ല. ആട്ടിൻ പാൽ നേർപ്പിച്ചങ്ങ് കുടിച്ച് കഴിഞ്ഞാൽ മതി. അതിനകത്ത് ഈ 11 ഗ്രാം ഷുഗറില്ലേ, അപ്പോൾ ഒരു നേർത്ത മധുരം കിട്ടും. അതുപോലെ ഈ ആട്ടിൻ പാലിൽ ഇഷ്ടംപോലെ വൈറ്റമിൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതേ ക്വാണ്ടിറ്റിയിൽ നമുക്ക് കാൽസ്യം 300 മില്ലിഗ്രാം കിട്ടും. അതുപോലെ പൊട്ടാസ്യം ഇതിൽ 420 മില്ലിഗ്രാം ഉണ്ട്. അതുപോലെ വൈറ്റമിൻ ഡി 31% ഉണ്ട്. പിന്നെ വൈറ്റമിൻ സി ആണെങ്കിൽ 5%, മഗ്നീഷ്യം ആണെങ്കിൽ 8% കാണും ഈ ക്വാണ്ടിറ്റിയിൽ. അപ്പം ആട്ടിൻ പാലിനുള്ള മറ്റൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് അത് വളരെ നല്ലതാണ്. ഇപ്പോൾ മിൽക്ക് ബാത്തൊക്കെ എടുക്കുന്നത് നല്ലതാണ്. നല്ല ഒരുപാട് എക്സിമ ഒക്കെ ഉള്ള പ്രശ്നങ്ങളുള്ള തൊലിപ്പുറത്ത് ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ആട്ടിൻ പാൽ ഒരു ദിവ്യ ഔഷധമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഇത് മനസ്സിലാക്കിയിട്ട് സോപ്പ് നിർമ്മാണത്തിന് ആട്ടിൻ പാൽ ഇപ്പം വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത്തിരി വില കൂടുതലാണ്. ഒരു സോപ്പിന് തന്നെ നല്ല 2000-ന് മുകളിലൊക്കെയാണ് അതിൻ്റെ ഒറിജിനൽ ആട്ടിൻ പാലിൽ നിന്നുണ്ടാക്കുന്ന സോപ്പിൻ്റെ വില. അപ്പോൾ അത് സാധാരണക്കാർക്ക് വാങ്ങി ഉപയോഗിക്കാൻ ഇത്തിരി പാടാണ്. പക്ഷേ ആട്ടിൻ പാൽ ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കുന്ന നിർമ്മാണ വിദ്യ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൻ പുറത്തും ആട്ടിൻ പാൽ കൊണ്ടുള്ള സോപ്പ് ഉണ്ടാക്കി സ്കിന്നിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ആട്ടിൻ പാൽ കൊണ്ട് സോപ്പ് ഉണ്ടാക്കുമ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ pH ലെവൽ നമ്മുടെ സ്കിന്നിൻ്റെ pHുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചർമ്മത്തിൻ്റെ പുറത്തുണ്ടാകുന്ന പലതരം സ്കിൻ ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ വന്നിട്ടുള്ളതിനെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും ഹെൽത്തി ആയിട്ടിരിക്കാൻ ആട്ടിൻ പാലിൻ്റെ സോപ്പ് നന്നായിട്ട് സഹായിക്കും. അപ്പം ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ആട്ടിൻ പാൽ നമുക്ക് സിമ്പിളായിട്ട് സ്വല്പം മനസ്സ് വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ശരിയാക്കി എടുക്കാവുന്ന. കാരണം അതിന് കുറച്ച് സ്പേസ് മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ ഇത്തിരി വൃത്തിയുള്ള ജീവിയുമാണ് ആട്. കുറച്ച് സ്ഥലമുള്ളിടത്ത് നമുക്ക് നിർത്തി അതിനെ പരിപാലിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ആട്ടിൻ പാലിന് വേണ്ടി നമ്മളൊരു സ്വല്പം സമയം നിൽക്കുക. അതായത് വീട്ടിലുണ്ടാകുന്ന പഴത്തൊലിയോ കാടിയോ സ്വല്പം പുല്ലോ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇലകൾ മരത്തിൽ നിന്ന് വീഴുന്ന ഇലകളൊക്കെ ഈ ആട് തിന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊടുത്ത് നിർത്തി കഴിഞ്ഞാൽ കുറച്ച് സ്പേസിൽ നിങ്ങൾക്ക് ഒരാടിനെ വീട്ടിൽ തന്നെ വളർത്താവുന്നതാണ്. 1, 2, 3 സ്പേസ് അനുസരിച്ച്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടാവശ്യത്തിനുള്ള ആട്ടിൻ പാൽ അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. നമുക്കിപ്പോൾ ഈ പ്രിസർവേറ്റീവൊക്കെ ചേർത്ത് പുറത്തുനിന്ന് വരുന്ന പാക്കറ്റ് പാലൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. സത്യത്തിൽ ഒരു സ്വല്പം മെനക്കെട്ട ഒരു ദിവസം ഒരു അരമണിക്കൂർ നേരം മാത്രം അതിന് വേണ്ടി വിനിയോഗിച്ചാൽ മതി. നമുക്ക് മാനസിക സന്തോഷവും കിട്ടും, ആട്ടിൻ പാലും കിട്ടും, ഔഷധ ഗുണമുള്ള പാല് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ഇന്ന് ഞാൻ ഈ കനേഡിയൻ ഡാർഫിൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ അവരുടെ ഫ്രണ്ട്സിനെ അവരുടെ അമ്മയെയും എല്ലാം പരിചയപ്പെടുത്തി കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാം ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു വിശേഷവുമായി നെക്സ്റ്റ് ബ്ലോഗിൽ.